ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ हरे कृष्णा। ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा। प्रणाम माता जी। हरे कृष्णा। हरे कृष्ण। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा प्रभु। हरे कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഭക്തി സദാചാർ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകളാണ് കണ്ടത്. ഇത് 10ാമത്തെ സ്കന്ധത്തില് 14ാം അധ്യായത്തിലെ 1 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ പ്രാർത്ഥനയ്ക്കുള്ള കാരണം നമ്മൾ കണ്ടു. കഴിഞ്ഞ ക്ലാസ്സിലെ ബ്രഹ്മവിമോഹന ലീലയെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ നമ്മൾ 5 ശ്ലോകങ്ങൾ വരെ കണ്ടു അല്ലെ. അപ്പൊ നമുക്കിന്ന് 6ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യാക്ഷരം. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम राम हरे हरे. ओम नमो भगवते वासुदेवाय. तथा विभूमन् महिमा गुणस्य ते बिम्बोधुमर्हत्यमलान्तरात्मभिः अविक्रिया स्वानुभवादरूपतो ह्यनन्यबोध्यात्मदया न जान्यथा. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു വിവർത്തനം വായിച്ചു. ഹരേ കൃഷ്ണ. വിവർത്തനം. എങ്കിലും ഭക്തിഹീനർക്ക് അങ്ങയെ പൂർണ്ണമായ വ്യക്തിവശത്തോടുകൂടി സാക്ഷാത്കരിക്കാൻ സാധ്യമല്ല. എന്നിരുന്നാലും ഹൃദയത്തിലുള്ള പരമാത്മാൻ നേരിട്ട് കണ്ടറിയാൻ പരിശീലിക്ക വഴി അവിടുത്തെ വിസ്തരണമായ അവ്യക്ത സ്വരൂപത്തെ സാക്ഷാത്കരിക്കാൻ ഒരുപക്ഷെ അവർക്ക് സാധിച്ചേക്കാം. പക്ഷേ ഭൗതിക വ്യത്യാസങ്ങളെ നീക്കി മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ശുദ്ധീകരിക്കുകയും ഭൗതിക സുഖാനുഭവം നൽകുന്ന വസ്തുക്കളോടുള്ള മമത ഉപേക്ഷിക്കുകയും ചെയ്താൽ മാത്രമേ ഇതും സാധ്യമാകൂ. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ അങ്ങയുടെ അവ്യക്തിഗത രൂപം അവർക്ക് വെളിപ്പെടുകയുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. ബദ്ധരായിട്ടുള്ള ആത്മാക്കൾക്ക് ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ മനസ്സിലാക്കാൻ സാധിക്കില്ല. വളരെ പ്രയാസമാണ്. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട് 3 തലത്തിൽ ഭഗവത് സാക്ഷാത്കാരമുണ്ട്.
ഏതാണ് അത്? 3 തലത്തിൽ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഏതൊക്കെ രീതിയിലാണ്? ബ്രഹ്മ, അറി ആ പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ അല്ലെ? ഇത് ശബ്ദത്തെ. അപ്പൊ ഈ 3 തലത്തിലാണ് ഭഗവാനെ സാക്ഷാത്കരിക്കുക. അപ്പൊ ഈ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഭഗവാന് ആ എന്താണ്, അരൂപിയാണ്, അവ്യക്തിഗതമാണ്, വ്യക്തിഗത രൂപം ഇല്ലാത്തതാണ് ബ്രഹ്മതലത്തിലുള്ളവരുടെ സാക്ഷാത്കാരം. അങ്ങനെയുള്ള സാക്ഷാത്കാരം വേണമെങ്കിലും എന്താണ്, അവിടെയും നമ്മൾക്ക് നമ്മളുടെ ആ ഉള്ളിലെ, ഇവിടെ പറയുന്നുണ്ട്, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ശുദ്ധീകരിക്കുകയും ഭൗതിക സുഖാനുഭവം നൽകുന്ന വസ്തുക്കളോട് മമത ഉപേക്ഷിക്കുക ചെയ്താൽ മാത്രമേ ഇതും സാധിക്കൂ. അവ്യക്തിഗത രൂപം പോലും വെളിപ്പെടണമെങ്കിൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. അപ്പൊ ഏത് വിധത്തിലാണ്, അപ്പം നമ്മൾ എന്തുമാത്രം ശുദ്ധീകരിക്കപ്പെട്ടാലാണ് നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ സ്ഥാനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇവിടെ ഒരു വാക്ക് പറയുന്നുണ്ട്, തഥാപി ഭൂമൻ മഹിമാ അഗുണസ്യ. അഗുണസ്യ എന്ന വാക്ക് ഇവിടെ പറയുന്നുണ്ട്. അഗുണസ്യ എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാൻ ഗുണങ്ങളില്ലാത്തവൻ എന്നാണോ? എന്താണ് ഗുണമില്ല എന്ന് പറഞ്ഞാൽ ഏത് ഗുണമാണ് ഭഗവാൻ ഇല്ലാത്തത്? ഭൗതിക ഗുണങ്ങളില്ലാത്തത്. ഭഗവാന് ഭൗതിക ഗുണങ്ങളില്ല, ആത്മീയ ഗുണങ്ങളുണ്ട്. അപ്പൊ ഭൗതിക ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല. അത് നമ്മള് ഏത് തലത്തില് നമ്മളിപ്പം ഒരുപാട് യോഗകൾ അഭ്യസിച്ചാലും ഊഹാഭോഗങ്ങളിലൂടെയും ഒരുപാട് റിസർച്ച് ഒക്കെ ചെയ്താലൊന്നും ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപത്തെയും, ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഈ ത്രിഗുണങ്ങൾക്ക് അതീതമാണ്, ത്രിഗുണങ്ങൾക്ക് അപ്പുറമാണ്. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് ആ രീതിയിലൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്കൊരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ടേ, ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തന്മാരുടെ സംഘം കൊണ്ട് മാത്രമേ ഭഗവാന്റെ ആ വ്യക്തി രൂപവും ഭഗവാന്റെ ലീലകളും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ശുദ്ധ ഭക്തിയുത സേവനം, കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് ആ ഭഗവത് സാക്ഷാത്കാരം നമുക്ക് സാധിക്കുകയുള്ളൂ. അടുത്ത ശ്ലോകത്തിൽ നിന്നേക്ക് പോകാം. 7ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുണാത്മനസ്തേപി ഗുണാൻ വിമാതും ഹിതാവതീർണസ്യ കൈശിരേസ്യ കാലേന യൈർവാ വിവിധാകുലസ്മൈ ഭൂപാംശവഖേമിഹികാഭ്യുസ്ഭാസാ. ഉമാദേവി മാതാജി വായിച്ചോളൂ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. കാലം പോകെ പോകെ ഭൂമിയിലെ മൺതരികളെയും മഞ്ഞുകണങ്ങളെയും, എന്തിന് സൂര്യചന്ദ്ര നക്ഷത്രങ്ങളാകുന്ന ജ്യോതിർഗോളങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന പ്രകാശരശ്മികളെ പോലും വിദ്വാൻമാരായ തത്വചിന്തകരോ ശാസ്ത്രജ്ഞന്മാരോ എണ്ണി തീർത്തേക്കാം. പക്ഷേ സർവ ജീവജാലങ്ങളുടെയും നന്മയ്ക്കായി ഭൂമണ്ഡലത്തിൽ അവതരിച്ച പരമദിവ്യോത്തമ പുരുഷനായ അങ്ങയുടെ അളവറ്റ അതീന്ദ്രിയ ഗുണങ്ങൾ ആർക്കാണ് എണ്ണി തീർക്കാൻ കഴിയുക? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഈ ഭൂമിയിലെ മൺതരികൾ, അതിനെ എണ്ണി തീർക്കാൻ പറ്റിയേക്കാം. മൺതരികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലല്ലേ? ഭൂമിയിലുള്ള മൺതരികൾ, ഓരോ മണ്ണ് നമുക്ക് എണ്ണാൻ സാധിക്കുമോ? അതുപോലെ മഞ്ഞു കണങ്ങൾ, ആ ചെറിയ പാർട്ടിക്കിൾസിനെയാണ്, ഈ സൂക്ഷ്മമായിട്ടുള്ള ചെറിയ ചെറിയ കണങ്ങൾ, ആ ആറ്റംസിനെ നമുക്ക് എണ്ണി തീർക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ആ സൂര്യകിരണങ്ങൾ, അതിനെയൊക്കെ എണ്ണി തീർത്താൻ പറ്റിയേക്കാം. ഒരുപാട് തത്വചിന്തകർക്കോ ശാസ്ത്രജ്ഞർക്കോ വലിയ എന്തേലും കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിച്ച് അതുവഴി എണ്ണി തീർക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ആ പരമദിവ്യോത്തമ പുരുഷൻ, അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ ആർക്കാണ് എണ്ണി തീർക്കാൻ സാധിക്കുക? ഇപ്പൊ വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ പറഞ്ഞിട്ടുണ്ട്, സംഘർഷണൻ ഇത് സാധിക്കും. ഏതാ? ഈ ഭൂമിയിലെ ഓരോ മൺതരികളെ എണ്ണാൻ സംഘർഷണന് സാധിക്കും. ഈ പ്രപഞ്ചത്തിലെ തന്നെ ചെറിയ ചെറിയ മോളിക്യൂൾസിനെ, ചെറിയ തരികളെയൊക്കെ പ്രപഞ്ചത്തിനുള്ളിലുള്ളത് സംഘർഷണനെ എണ്ണി തീർക്കാൻ സാധിക്കും. എന്നാലും
1000 നാവുള്ള ആ അനന്തന്, അല്ലെ, 1000 നാവുകൾ കൊണ്ട് അനന്തൻ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുകയാണ്. ഇപ്പോഴും ആ വർണ്ണനകൾ തീർന്നിട്ടില്ല, അതിന്റെ അവസാനം എത്തിയിട്ടില്ല. അപ്പൊ അത്രയ്ക്കാണ് ഭഗവാൻ. ഭഗവാനെ നമുക്ക് എണ്ണി തീർക്കാൻ പറ്റുന്നതല്ല, അളവറ്റതാണ്, ഇൻഫിനിറ്റി ആണ്, അൺലിമിറ്റഡ് ആണ് ഭഗവാൻ എന്ന് പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ആ അതീന്ദ്രിയ ഗുണങ്ങളെല്ലാം ഭഗവാന്റെ എന്താ കുഞ്ഞിലേ ഉള്ള ലീലകളെല്ലാം വൃന്ദാവനത്തിൽ കാണിച്ചിട്ടുണ്ട്. വെണ്ണകെട്ട് തിന്നുകയും ഗോപിമാരുമായിട്ടുള്ള നൃത്തം, പിന്നെ ഗോപന്മാരുമായിട്ട് കളിക്കുന്നതും. അപ്പൊ അതൊക്കെ ഭഗവാന്റെ ഒരുപാട് പ്രിയപ്പെട്ട ഒരുപാട് ഇന്റിമേറ്റ് ആയിട്ടുള്ള ഭഗവാന്റെ ബന്ധമാണ്. അവിടെയുള്ള വൃന്ദാവനത്തിലുള്ള വൃന്ദാവനവാസികളുമായിട്ട് ഭഗവാനുള്ള ബന്ധം. അപ്പൊ അവിടെ ഭഗവാൻ ഒരുപാട് കാരുണ്യം അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവർക്കൊന്നും ഭഗവാന്റെ ഈ ഗുണങ്ങളെ കുറിച്ചൊന്നും അറിവില്ല. അവർക്കത് അറിയേം വേണ്ട. നമ്മളത് വെളിപ്പെടുത്താൻ ശ്രമിച്ചാലും അവര് എന്താ, ഗോപന്മാരെ എന്റെ സുഹൃത്താണ്, ഗോപിമാരെ ഞങ്ങളുടെ കാന്തനാണ്, മുതിർന്ന ഗോപിമാരെ ഞങ്ങളുടെ കുട്ടിയാണെന്നേ കാണും. ഭഗവാൻ എന്തൊക്കെ കാണിച്ചാലും, എത്ര എത്ര ലീലകളാണ് ഭഗവാൻ വൃന്ദാവനത്തിൽ കാണിച്ചതല്ലേ. പക്ഷെ എന്നിട്ടും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായെന്നുള്ള ആ തലം അവർക്കത് വേണ്ട. കാരണം അവരുടെ ഭഗവാനോടുള്ള പ്രേമം അത്രയ്ക്ക് വലുതാണ്. ആ ആ ഉയർന്ന ആ രസം, ഭഗവാനുമായിട്ടുള്ള രസം, അത് വൃന്ദാവനവാസികൾക്കാണുള്ളത്. സാധാരണ മനുഷ്യർക്ക് ഈ ഭഗവാന്റെ ലീലകൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഇവിടെ ബ്രഹ്മാവ് നോക്കിയപ്പോ ഒരു കൊച്ചുകുട്ടി കുറെ കുട്ടികളുമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, പശുക്കളെ മേച്ച് നടക്കുന്നു. അപ്പോൾ സാധാരണ ഒരു കണ്ണിൽ അങ്ങനെ കാണുന്നുള്ളൂ. പക്ഷെ അങ്ങനെയാണെങ്കിലും എണ്ണാമറ്റാത്തതാണ് ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ ഗുണഗണങ്ങൾ. അത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം 8. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ശ്ലോകമാണ്. നമ്മൾ പലയിടത്തും കോട്ട് ചെയ്യുന്ന ഒരു ശ്ലോകമാണ്. നമ്മൾ കാണാതെ പഠിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. അപ്പൊ 10-ാം സ്കന്ധം 4-ാം അധ്യായം 8-ാമത്തെ ശ്ലോകം. തത്തേനുകമ്പാം സുസമീക്ഷമാനോ കുഞ്ചാന ഏവാത്മകൃതം വിഭാഗം ഹൃദ്വാഗ്വപൂർഭിർവിദതൻ നമസ്തേ ജീവേതയോ മുക്തിപദേ സദായ ഭാഗ്. ഹരേ കൃഷ്ണ. വിജയകുമാരി അമ്മ മാതാജി വായിച്ചോളാം. ഹരേ കൃഷ്ണ മാതാജി. ഒന്നാം ഭഗവതേ വാസുദേവായ. പ്രിയ പ്രഭു, പൂർവജന്മ ദുഷ്കൃതികളുടെ ഫലങ്ങളൊക്കെ ക്ഷമയോടെ അനുഭവിച്ചുകൊണ്ട് മനസാ വാച കർമ്മണ അങ്ങയെ സാദരം പ്രണമിച്ചുകൊണ്ട് അങ്ങയുടെ അഹൈതുകമായ കാരുണ്യത്തിനായി കാത്തിരിക്കുന്ന ഒരുവൻ മോക്ഷത്തിന് അർഹനാണ്. കാരണം അതവന്റെ ന്യായമായ അവകാശമായി ഭവിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. അപ്പൊ ഇവിടെ പറയുന്നത് കണ്ടോ, അവകാശമാണ് ഭഗവാന്റെ കാരുണ്യം കിട്ടുക എന്നുള്ളത്. അതാണ് ദായഭാഗ്. ദായഭാഗ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ്. അത് ഒരുവന്റെ അവകാശം, ആ ഭക്തന്റെ അവകാശമാണ്, ന്യായമായ അവകാശം. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് ശ്രീധര സ്വാമി പറയുന്നത്, ഒരു മകന് തന്റെ അച്ഛന്റെ സ്വത്തുക്കള് കിട്ടാനുള്ള അവകാശമുണ്ട്. അതിന് അവൻ ജീവിച്ചിരുന്നാൽ മതി. അവൻ വേറെ ഒന്നും, ഒരു അധ്വാനവും ഒന്നും ചെയ്യണ്ട, കഷ്ടപ്പെടേണ്ട ഒരാവശ്യമില്ല. കാരണം അച്ഛൻ എന്തുണ്ടോ അത് തീർച്ചയായിട്ടും മക്കൾക്കുള്ളതാണ്, ആ മകന് ഉള്ളതാണ്. അവൻ ജീവിച്ചിരുന്നാൽ മാത്രം മതി. അതുപോലാണ് കൃഷ്ണാവബോധത്തിൽ നമ്മൾ എപ്പോഴും ജീവിച്ചിരിക്കുക. അതായത് കൃഷ്ണാവബോധത്തിൽ നമ്മൾ നിയമങ്ങളൊക്കെ പാലിച്ച് നാമം ജപിച്ച് ഭക്തിയോഗ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഏത് പരിതസ്ഥിതി വന്നാലും അത് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവന്റെ അവകാശമാണ്. ഭഗവാന്റെ കാരുണ്യം കിട്ടുക എന്നുള്ളത് അവന്റെ അവകാശമാണ്. തീർച്ചയായിട്ടും അവൻ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. ഒരുപാട് ഭക്തന്മാരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ശ്ലോകമാണ്. അതുകൊണ്ട് പ്രഭുപാദർ ഇത് പല സ്ഥലങ്ങളിലും ഈ ശ്ലോകം പറയുന്നുണ്ട്. നമുക്ക് ഭക്തിയുത സേവനത്തിൽ നമ്മൾ കാരണം ഭക്തന്മാർക്കാണെങ്കിലും നമുക്കറിയാം ഒരുപാട് കഷ്ടതകൾ വരിക എന്ന് പറഞ്ഞാൽ അതൊക്കെ കർമ്മഫലമായിട്ട് വരുന്നതാണ്. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് നമ്മൾക്ക് ഓരോ ദുഃഖങ്ങൾ ജീവിതത്തിൽ വരുന്നത്. പിന്നെ സുഖവും വരുന്നു. അത് നമ്മൾ നല്ല കർമ്മം ചെയ്താൽ അത് സുഖമായിട്ട് വരുന്നു. ചീത്ത കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദുഃഖമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്നു. എന്നാൽ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ
അഹം ത്വാം സർവ പാപേഭ്യോ, എല്ലാ പാപങ്ങളെയും നീക്കി എന്നെ മാത്രം ശരണം പ്രാപിച്ചാൽ മതി, എല്ലാ പാപങ്ങളും ഭഗവാൻ നീക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഭഗവാന് ശരണം പ്രാപിച്ച ഭക്തന്മാർക്കും ഇങ്ങനെ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം വരാം. അപ്പൊ നമ്മൾ ചെയ്ത പൂർവ്വ ജന്മ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് ഈ ദുഃഖം വരുന്നത്. അപ്പൊ ഒരു ഭക്തൻ, സാധാരണ ഭക്തൻ എന്താണ് ചെയ്യേണ്ടത്? അസുസമീക്ഷമാന, അവനത് സഹിക്കുക. ഈ കഷ്ടതകൾ വന്നാലും നമ്മൾ എന്താണ്, ഇതൊക്കെ ഞാൻ ചെയ്ത പാപകർമ്മത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് കഷ്ടതകളൊക്കെ വരുന്നത്. പക്ഷെ അതൊന്നും സാരമില്ല, ഭഗവാൻ എന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടി, എന്റെ ഈ പാപമെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി ഭഗവാൻ എനിക്ക് ഇങ്ങനെ കഷ്ടതകൾ തരുന്നതാണ്. അതും ഭഗവാന്റെ കാരുണ്യമായിട്ടാണ് ഭക്തന്മാര് കാണേണ്ടത്. അപ്പൊ ശുദ്ധഭക്തന്മാര് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ട് ഭഗവാനിൽ ശരണം പ്രാപിച്ചതാണ്. എന്നിട്ടും അവർക്ക് കഷ്ടതകൾ വരുന്നത് എന്തിനാണ്? കാരണം ഭഗവാന്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു തരി പോലും നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഒരു തരി പോലും നമ്മളുടെ ഉള്ളിൽ പാപം ഉണ്ടാകാൻ പാടില്ല. ആ ചെറിയ ഒരു തരി ഉണ്ടെങ്കിൽ അതിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ പല രീതിയിൽ ചെറിയ ചെറിയ ശിക്ഷകൾ എന്നുള്ള രീതിയിൽ തരുന്നത്. ശരിക്കും അവർ ചെയ്ത പാപകർമ്മത്തിന്റെ ഫലമായിട്ടല്ല. കാരണം ആ ഫലമെല്ലാം ഇല്ലാതാക്കിയാലും ആ മനസ്സില് ചെറുതായിട്ടെങ്കിലും അത് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ, കാരണം ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാൽ പല ജന്മങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ കിടന്ന് പാപ കർമ്മങ്ങളൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അവിടെ ഉള്ളിൽ അതിന്റെ ഒരു ചെറിയ വാസന ഉണ്ടാകും. അപ്പൊ ആ വാസന, ഇപ്പം ഒരു സ്വിച്ച് ഓഫ് ചെയ്താൽ ഫാൻ ഉടനെ നിൽക്കില്ലല്ലോ, കുറച്ചു നേരം കറങ്ങി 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 പയ്യെ പയ്യാണ് അത് സ്റ്റോപ്പ് ആവുന്നത്. അപ്പൊ നമ്മൾ ഈ എല്ലാം ഭഗവാനും പൂർണ്ണമായി ശരണം പ്രാപിച്ചു, എല്ലാ പാപങ്ങളും ഇല്ലാതായെന്ന് പറഞ്ഞാലും അതിനകത്ത് ചെറുതായിട്ട് ഈ ഫാൻ ഇങ്ങനെ പയ്യെ പയ്യെ കറങ്ങി നിൽക്കുന്ന പോലെ ചെറുതായിട്ട് അതിന്റെ വാസനകൾ ഉണ്ടാവും. ആ വാസനയെ പോലും ഇല്ലാതാക്കും ഭഗവാൻ. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഓരോ കഷ്ടതകള് നമുക്ക് ജീവിതത്തിൽ വരുന്നു. ഉയർന്ന ഭക്തന്മാർക്ക് വരെ വരാനുള്ള, അത് അവര് ചെയ്ത പാപത്തിന്റെ അല്ല, അത് ഭഗവാൻ തന്നെ പെട്ടെന്ന് തന്നെ ഈ ജന്മം തന്നെ അവനെ എനിക്ക് തിരിച്ചു കൊണ്ടുപോകണം. അപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ ഒന്നിച്ച് അവന് ചെറിയ കഷ്ടതകളായി കൊടുത്ത് അതിനെ ഇല്ലാതാക്കി തിരിച്ചു ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോവാണ്. അപ്പൊ അത് പൂർണ്ണ 100% ആ ഒരു ഭക്തന്റെ അവകാശമാണ് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക എന്നുള്ളത്. അപ്പോ ഒരു ആത്മാർത്ഥതയുള്ള ഭക്തരാണെന്നുണ്ടെങ്കിൽ എന്ത് കഷ്ടതകൾ ജീവിതത്തിൽ വന്നാലും അവരതിനെ അത് ഭഗവാന്റെ കാരുണ്യമായിട്ടാണ് കാണുക. അവര് കഷ്ടതകൾ വരുമ്പോഴും അത് എന്ന് വെച്ചാൽ നമ്മളെ മാതാപിതാക്കള് കുട്ടികളെ ശാസിക്കുന്നു, അവർക്ക് പണിഷ്മെന്റ് കൊടുക്കുന്നു, ശിക്ഷ കൊടുക്കുന്നു. അപ്പൊ അത് എന്തിനാണ്? അവരെ ദ്രോഹിക്കാൻ വേണ്ടിയാണോ ശിക്ഷ കൊടുക്കുന്നത്? അവരെ നന്നാക്കാൻ വേണ്ടിയാണ്. കുട്ടികളെ പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതാണ് മാതാപിതാക്കളുടെ ലക്ഷ്യം. അവരെ നല്ല രീതിയിൽ വരിക, അവരെ ആ തെറ്റിനെ ആവർത്തിക്കാതിരിക്കുക. അതേപോലെയാണ് ഭഗവാൻ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടതകൾ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്ത തെറ്റിന്റെ ഫലമായിട്ട് വരുന്നു. അത് നമ്മൾ പോസിറ്റീവായിട്ട് കാണുക. കാരണം ഇത് ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും എനിക്ക് ലഭിക്കും. ചില ആൾക്കാരുണ്ട്, എന്തെങ്കിലും ദുഃഖം വന്നാൽ ദൈവവും ഇല്ല, ഒന്നുമില്ല, കൃഷ്ണനും ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഭക്തിയെ ഇല്ലാതായി നിരീശ്വരവാദികളായി മാറും. എവിടെയാണ് ദൈവം ഉള്ളത്? എന്തിനാണ് ഇങ്ങനെ ദുഃഖമൊക്കെ തരുന്നെങ്കിൽ? ശരിക്കും ദൈവം ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുവോ എന്നൊക്കെ ചോദിച്ച് എല്ലാം ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ ബ്രഹ്മാവുടെ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിലാക്കാം, ഈ കഷ്ടതകൾ തരിക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. മാതാപിതാക്കൾ കുട്ടികളെ ശിക്ഷിക്കുന്നത് അവരെ നന്നാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ആ കഷ്ടതകൾ വന്നാലും ഭഗവാൻ എന്നോട് ഇത്രയും കാരുണ്യം ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ ശിക്ഷ കിട്ടിയത്. അപ്പോ അങ്ങനെ വന്നാലും അവരത് സഹിച്ച് അവരുടെ മനസ്സ വാച കർമ്മണ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോ കാരണം അവർക്കറിയാം ഭഗവാന്റെ പ്രിയപ്പെട്ട മക്കളാണ് നമ്മളെല്ലാവരും. അപ്പൊ തീർച്ചയായിട്ടും ഒരു പിതാവിന്റെ സ്വത്ത് മക്കൾക്ക് അവകാശമുള്ളതുപോലെ ഭഗവാന്റെ കാരുണ്യം നമ്മൾ കൃഷ്ണാബോധത്തിൽ നിലനിന്നാൽ മതി. ഈ ദുഃഖങ്ങൾ വന്നു അതുകൊണ്ട് ഞാൻ ഇനി ചെയ്യണില്ല, ഇനി ഞാൻ നാമജപം ചെയ്തിട്ട് എന്ത് പ്രയോജനം എന്ന് പറഞ്ഞ് അത് ഇട്ടിട്ട് പോവുകയല്ല ചെയ്യുന്നത്. നമ്മളെ അത് ശുദ്ധീകരിക്കുന്നതാണ് നമ്മളുടെ ഈ കഷ്ടത. അത് ആ കഷ്ടതകളെ നമ്മൾ സ്വീകരിക്കണം. എല്ലാ സുഖമാണ്, വേറെ ഒരു കുഴപ്പമില്ലാതെ പോയാൽ എന്താണ്, ഇത് ഈ ഒരു ജീവിതം കൊള്ളാം, ഇങ്ങനെ അങ്ങ് പോയാൽ മതി, നമുക്ക് പിന്നെ ഇവിടുന്ന് പോകാൻ പോലും തോന്നില്ല. ഈ ഒരു ഭൗതിക ലോകത്തോട് വീണ്ടും ഒരു അട്രാക്ഷൻ നമുക്ക് വരും.
നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നു, എനിക്ക് ഭൗതികമായിട്ട് ഐശ്വര്യങ്ങൾ വരുന്നു, ഞാൻ ചിന്തിക്കുന്ന പോലെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സ്മൂത്ത് ആയിട്ട് പോകുന്നു. അങ്ങനെ ഒരു സ്മൂത്ത് ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു അറ്റാച്ച്മെന്റ് തോന്നും. ആ ചെറിയ ഒരു തരി അറ്റാച്ച്മെന്റ് പോലും നമ്മളുടെ ഉള്ളിൽ നിന്ന് ഭഗവാൻ മാറ്റും. അതിനുവേണ്ടി നമുക്ക് ചെറിയ ചെറിയ ശിക്ഷകൾ തരുന്നതാണ്. അപ്പൊ ഭക്തന്മാർ ആ ശിക്ഷകളെ എല്ലാം അത്രയും ഭഗവാന്റെ കാരുണ്യമായി കണ്ട് അവര് ഭക്തിയുത സേവനം വീണ്ടും തീവ്രമായി തുടരും. കാരണം എന്താണ്? അത് അവന്റെ അവകാശമാണ്. ഭഗവാന്റെ ന്യായമായ അവകാശമാണ് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക, മോക്ഷം ലഭിക്കുക എന്നുള്ളത്. അത് അവന് അർഹനാണ്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പശ്യേഷമേ ജ്ഞാര്യമനന്താദ്യേ പരാത്മനി ത്വയ്യപി മായിനി മായാം വിതത്യേക്ഷിതുമാത്മവൈഭവം ഹ്യഹം കിയാനൈചമിവാർച്ചിരഗ്നൗ. വസന്ത മാതാജി, ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം. പ്രഭോ, എന്റെ സംസ്കാര ശൂന്യമായ ധാർഷ്ട്യം നോക്കിയാലും അങ്ങയുടെ ശക്തി പരീക്ഷിക്കാനായി ഞാൻ എന്റെ മായാശക്തി കൊണ്ട് അങ്ങയെ മൂടാൻ ശ്രമിച്ചു. അങ്ങോ മായാപ്രയോഗ കുശലന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്ന ആദ്യന്തരഹിതനും പുരാണ പുരുഷനുമായ പരമാത്മാവ് അങ്ങയുടെ മുന്നിൽ ഞാനാര്? പാവകന്റെ സാന്നിധ്യത്തിൽ ഒരു കുഞ്ഞു തീപ്പൊരി എന്ന പോലെയാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ പറയുന്നത്, ഇവിടെ ബ്രഹ്മാവിന് ഭയങ്കര നാണക്കേട് തോന്നി. ഞാൻ ഈ പരമദിവ്യോത്തമ പുരുഷനെ ആണല്ലോ ഞാൻ പരീക്ഷിക്കാൻ വന്നത്. താൻ എത്ര മണ്ടത്തരമാണ് ചെയ്തത് എന്ന് ബ്രഹ്മാവിന് മനസ്സിലായി. അപ്പൊ അത് ഭഗവാനോട് പറയാണ്, ഒരു തീയിൽ നിന്ന് ഒരു തീപ്പൊരി എന്ന് പറഞ്ഞാൽ എത്ര ചെറുതാണ്. ആ അഗ്നിയും അഗ്നിയുടെ പൊരിയും, അത് അഗ്നിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അഗ്നിയിൽ നിന്ന് വരുന്ന ആ പൊരി എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറുതാണ്. അതുപോലെ പറയണം, ഭഗവാനെ അങ്ങ് ഈ പ്രപഞ്ചമെല്ലാത്തിലും എല്ലാത്തിനെയും സൃഷ്ടിച്ചതും ആദിരഹിതനും പുരാണ പുരുഷനുമായ പരമാത്മാവാണ്. അങ്ങയുടെ മുമ്പിൽ ഞാൻ വെറും ഒരു തരിയാണ്. ഞാൻ വളരെ ഒരു ഇൻസിഗ്നിഫിക്കന്റ് ആണ് താൻ എന്ന് പറയാണ്. ഒരു കുഞ്ഞു തീപ്പൊരി എന്ന പോലെയാണ് ഞാൻ. മഹാപാവകന്റെ സാന്നിധ്യത്തിൽ ഒരു കുഞ്ഞു തീപ്പൊരി പോലെയാണ് ഞാൻ. ഭഗവാൻ അത്രയും അനന്തമാണ്. അപ്പം ഞാൻ ആകെ വിഭ്രമിച്ചു. ഭഗവാനെ തന്നെ വിഭ്രമിച്ചു പോയി. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാന്നുള്ള കാര്യം അങ്ങ് മറന്നു പോവുകയാണ്. മായയെ തന്നെ മായയാണ് നമ്മളെ എല്ലാം വിഭ്രമിപ്പിക്കുന്നത്, അല്ലെ? മായ കൊണ്ടാണ് നമുക്ക്, ഞാൻ ശരീരമാണെന്നുള്ള ബോധത്തിൽ നമ്മൾ ഇരിക്കാനുള്ള കാരണം മായ കൊണ്ടാണ്. ആ മായ എന്ന് പറയുന്നത് ആരുടെ ശക്തിയാണ്? ഭഗവാന്റെ തന്നെ ശക്തിയാണ് മായ. ആ മായയെ വരെ വിഭ്രമിപ്പിക്കുന്നവനാണ് ഭഗവാൻ. മായ പോലും ചിലപ്പോ കൺഫ്യൂസ്ഡ് ആവും. ഇപ്പൊ ഈശ്വരനാണ് ഭഗവാനെ ഇവിടെ ഈശ എന്ന് പറയുന്നുണ്ട്. എല്ലാവരുടെയും നാഥൻ മാത്രമല്ല, ഇതിനെല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. കൂടാതെ ബ്രഹ്മാവ് പറയുന്നുണ്ട്, ബ്രഹ്മാവ് എങ്ങനെയാണ് ജനിച്ചത്? ബ്രഹ്മാവ് എവിടെ നിന്നാണ് വന്നത്? നാരായണന്റെ നാഭിയിൽ നിന്ന്. ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന്, ആ താമരയിലാണ് ബ്രഹ്മാവിന്റെ ജനനം. അപ്പം ആ ഭഗവാന്റെ നിന്ന് ജനിച്ച ആ ബ്രഹ്മാവിന് ഒരു ചെറിയൊരു ബോധം, ഒരു ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. കാരണം ഈ ബ്രഹ്മാണ്ടം എല്ലാം ബ്രഹ്മാണ്ടത്തിനുള്ളിൽ സൃഷ്ടികൾ നടത്തിയത് ബ്രഹ്മാവാണ്. അപ്പൊ ഈ ബ്രഹ്മാണ്ടത്തിലെ ഏറ്റവും വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്, ഈ ബ്രഹ്മാണ്ടത്തിന്റെയൊക്കെ നാഥനാണ് ഞാനെന്നുള്ള ഒരു ചെറിയ ഭാവം വന്നു. എല്ലാത്തിനെയും നയിക്കുകയും എല്ലാം കൺട്രോൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന, സൃഷ്ടിച്ചതെല്ലാം താനല്ലേ എന്നൊരു ഭാവം വന്നു. ആ ഭാവം വന്നപ്പോ ആളങ്ങ് മറന്നുപോയി. പരമദിവ്യോത്തമ പുരുഷനാണ് ആ ബാലനായിട്ട് അവിടെ നിൽക്കുന്ന കുട്ടികളുമായിട്ട് കളിച്ച് നടക്കുന്നതും അവര് കഴിച്ചതിന്റെ ബാക്കി കഴിക്കുന്നതും ഒക്കെ കണ്ടപ്പോ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. എന്താണ്? മായയെ തന്നെ വിഭ്രമിപ്പിക്കുന്ന ആളാണ് ഭഗവാൻ. ആ ഭഗവാൻ എന്നെ വിഭ്രമിപ്പിച്ചല്ലോ. അപ്പം ബ്രഹ്മാവിന് ആ ഒരു നാണക്കേട്, താനെ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഭഗവാൻ എന്ത് ശിക്ഷ തന്നാലും അത് സ്വീകരിക്കാൻ താൻ തയ്യാറാണ്. അങ്ങ് എന്ത് വേണേലും തീരുമാനിച്ചല്ലോ, എന്നെ ശിക്ഷിക്കുകയോ എന്നെ രക്ഷിക്കുകയോ എന്നോട് കാരുണ്യം കാട്ടുവോ
എന്തും ഭഗവാന് ചെയ്യാം എന്നുള്ള ഒരു ലെവലിൽ വന്ന് തലകുനിച്ച് കുമ്പിട്ട് നിൽക്കുകയാണ് നമ്മുടെ ബ്രഹ്മാവ്. അടുത്ത ശ്ലോകം 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ ക്ഷമസ്വാച്യുതമേരജോ ഭുവേ ഹ്യജാനതസ്ത്വസ്പൃഥഗീശമാനിനഃ അജാവലേപാന്ധതമോന്ധചക്ഷുഷ ഏഷോനുകമ്പ്യോ മയി നാദവാനിധേ. ഹരേ കൃഷ്ണ. കണ്ണൻ പ്രഭുജിയാണോ കൈ ഹാൻഡ് റൈസ് ചെയ്തിരിക്കുന്നു? അൺമ്യൂട്ട് ചെയ്തോളൂ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേണുഗോപാൽ പ്രഭു വായിച്ചോളൂ. അതുകൊണ്ട് ഹേ അച്യുതനായ ഭഗവാനെ, ദയവായി എന്റെ തെറ്റുകൾ പൊറുത്താലും. രജോ ഗുണത്തിൽ പിറന്നവനാകയാൽ ഞാൻ വെറും വിഡ്ഢിയും അങ്ങയിൽ നിന്ന് ഭിന്നനായി സ്വതന്ത്രനായ നിയന്താവാണെന്നും കരുതുന്നവനുമായി തീർന്നു. അജ്ഞാത തിമിരത്താൽ കണ്ണുകൾ മൂടിയിരിക്കുന്നതിനാൽ ജന്മരഹിതനായ പ്രപഞ്ച സ്രഷ്ടാവാണ് ഞാൻ എന്ന് സ്വയം ചിന്തിച്ചുപോയി. എന്നിരാനും അങ്ങയുടെ സേവകനെന്ന പരിഗണന നൽകി അങ്ങയുടെ കാരുണ്യത്തിന് എന്നെ അർഹനാക്കി തീർക്കണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ക്ഷമ ചോദിക്കുകയാണ് നമ്മുടെ ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവ് പറയുകയാണ്, ഞാൻ വളരെ തെറ്റാണ് ചെയ്തത്, തീർച്ചയായിട്ടും ഈ തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിക്കണം. എന്നാൽ മറ്റൊരു വിധത്തിൽ പറയുമ്പോ എന്റെ അന്ധൻ, എന്റെ മൂഢത്തരം കൊണ്ട്, ഞാനൊരു മണ്ടനായതുകൊണ്ട് അറിയാതെ ചെയ്തു പോയതാണ്. അതുകൊണ്ട് എന്നോട് കാരുണ്യം എന്നോട് ഈ പ്രാവശ്യം ക്ഷമിച്ച് എന്നോട് കാരുണ്യം കാണിക്കണം. ഈ രണ്ട് രീതിയിലും അദ്ദേഹം പറയുന്നു. എനിക്ക് ശിക്ഷയ്ക്ക് അർഹനാണെങ്കിലും അങ്ങ് എന്നോട് ക്ഷമിക്കണമെന്ന് താഴ്മയായിട്ട്, ഞാൻ ഈ ചെയ്ത തെറ്റ് അങ്ങ് സഹിച്ച് അങ്ങ് എന്നോടൊന്ന് ക്ഷമിക്കണം, അങ്ങയുടെ കാരുണ്യം എന്നോട് കാണിക്കണം എന്നുള്ള രീതിയിലാണ് ബ്രഹ്മാവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോ ഭഗവാനെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ ബ്രഹ്മാവ്. ബ്രഹ്മാവിന്റെ പിതാവാണ് ഭഗവാൻ, അല്ലെ? കാരണം ഭഗവാനിൽ നിന്നാണ്, നാരായണനിൽ നിന്നാണ്, ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് വന്നത്. അപ്പൊ തീർച്ചയായിട്ടും പിതാവ് ഭഗവാനാണ്. കൂടാതെ തന്റെ നാഥനും കൂടാണ് ഭഗവാൻ. അപ്പോ തെറ്റ് ചെയ്താൽ, അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിതാവ് കുട്ടിയോട് ക്ഷമിക്കില്ലേ? ഇപ്പൊ കുട്ടി വന്ന് ക്ഷമ ചോദിക്കുകയാണ്, അച്ഛാ ഞാൻ അറിയാതെ ചെയ്തതാണ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയെന്ന് പറയുമ്പോൾ അച്ഛന് സാരമില്ല, ക്ഷമിക്കും. അതേപോലെ ബ്രഹ്മാവ് ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാൻ എന്റെ പിതാവാണ്, എന്റെ നാഥനാണ്. അപ്പോ അങ്ങ് ഞാൻ ഈ ചെയ്ത തെറ്റ്, അങ്ങയുടെ വളരെ വിനീതനായിട്ടുള്ള ദാസനുമാണ്, ഞാൻ ഈ ചെയ്ത തെറ്റ് അങ്ങ് ക്ഷമിക്കുകയില്ലേ? അപ്പോ ഏതൊരു ബദ്ധാത്മാവാണെങ്കിലും ബ്രഹ്മാവാണെങ്കിലും ചെറിയൊരു ഉറുമ്പാണെങ്കിൽ പോലും ഈ ഭൗതിക ലോകത്ത് അവരെല്ലാരും ഈ ഭൗതിക ലോകത്ത് താമസിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ, ഗോലോക ധാമത്തില് നിൽക്കേണ്ട ആൾക്കാരാണ്. നമ്മൾ ആ തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തുള്ളത്. ഭൗതിക ലോകത്തുണ്ടെന്ന് പറയുന്നത് തന്നെ നമ്മളെല്ലാരും തെറ്റുകാരാണ്. നമ്മളെല്ലാം ഇപ്പൊ ഭഗവാനെ മറന്ന് ഭഗവാനുമായിട്ട് ഭഗവാനിൽ നിന്നും ഇൻഡിപെൻഡന്റ് ആയിട്ട് എനിക്ക് ആസ്വദിക്കാം എന്നുള്ള ഒരു ആഗ്രഹം വന്നതുകൊണ്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പൊ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവിന്റെ ആ പൊസിഷൻ അത്രയും ശുദ്ധമായതുകൊണ്ട് അദ്ദേഹത്തിന് ആ വലിയൊരു പൊസിഷൻ കൊടുത്തു. അവിടെയും ബ്രഹ്മാവിന് എന്താ ഒരു തെറ്റ് പറ്റിയത്? ഈ ഒരു വലിയ സ്ഥാനം കൊടുത്തപ്പോ ഇതെല്ലാം എന്റെ ആണെന്നൊരു ഭാവം വന്നു, ഇതെല്ലാം സൃഷ്ടിച്ചത് ഞാനാന്നുള്ളൊരു ഭാവം വന്നു. താൻ ഭഗവാന്റെ സേവകനാന്നുള്ളത് ബ്രഹ്മാവ് അങ്ങ് മറന്നുപോയി. അത് മറന്നുകൊണ്ടാണ് ഭഗവാനെ തന്നെ പരീക്ഷിക്കാനായിട്ട് ബ്രഹ്മാവ് വന്നത്. അപ്പൊ ബ്രഹ്മാവിന് അതൊക്കെ ആലോചിക്കുമ്പോൾ താൻ എത്ര വലിയ തെറ്റാണ് ചെയ്തത് അങ്ങ് വളരെ നാണക്കേട് തോന്നുകയാണ് ബ്രഹ്മാവിന് സ്വയം. ഇത്ര ഒരു നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, ഒരു തീയിൽ നിന്ന് വന്ന ഒരു തീപ്പൊരിയുടെ അത്രേ ഉള്ളൂ താൻ. താൻ ഇത്രയും വലിയവനാണെന്നൊരു ചിന്ത തന്റെ ഉള്ളിൽ വന്നല്ലോ എന്നൊരു നാണക്കേട്. അതുകൊണ്ട് തന്റെ ആ ഒരു അജ്ഞത കൊണ്ട് അങ്ങനെ ചിന്തിച്ചതാണ്, ഭഗവാനെ അതുകൊണ്ട് എന്നോട് കാരുണ്യം കാണിക്കണമേ, ഞാൻ ഈ തെറ്റായിട്ട് ഞാനാണ് ഇതിന്റെയൊക്കെ നേതാവെന്നുള്ള ഒരു തോന്നൽ എനിക്ക് വന്നു. അപ്പം താൻ ശരിക്കും ജീവരെ സ്വരൂപാഹോയ് കൃഷ്ണരെ നിത്യദാസ്, ഭഗവാന്റെ നിത്യദാസനാണ് താനെന്ന് ഇടയ്ക്ക് മറന്നുപോയി. ഇപ്പൊ തനിക്കത് മനസ്സിലായി, താൻ അത് ഓർക്കുന്നു. അതുകൊണ്ട് തന്നോട് കാരുണ്യം കാട്ടണമേ എന്ന് ഭഗവാനോട് അപേക്ഷിക്കുന്നു. അടുത്ത ശ്ലോകം നോക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. വാഹം തമോ മഹദഹം ഖച്ഛരാഗ്നിവാർധു സംവേഷ്ടിതാണ്ഡഘടസപ്തവിധസ്തികായഃ വേദൃഗ്വിദാ വിഗണിതാണ്ഡപരാണുചര്യാ വാദാധ്വരോ മവിവിരസ്പരസ്യ ച തേ മഹിത്വം. ഹരേ കൃഷ്ണ. കണ്ണൻ പ്രഭു അൺമ്യൂട്ട് ആണല്ലോ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓക്കെ, വായിച്ചോളൂ പ്രഭു. ഇല്ല, ഓക്കെ. സീതാ മാതാജി വായിച്ചോളൂ. സീതാ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിവർത്തനം. എന്റെ കൈയുടെ ഏഴളവ് നീളം മാത്രമുള്ള ഒരു ചെറിയ ജീവിയായ ഞാൻ എവിടെ നിൽക്കുന്നു? പ്രകൃതി, മഹത്തത്വം, മിഥ്യാഹങ്കാരം, ആകാശം, വായു, ജലം, അഗ്നി, ഭൂമി എന്നിവയാൽ നിർമ്മിതമായ ഒരു കുടം പോലുള്ള ഈ പ്രപഞ്ചത്തിനുള്ളിൽ ഞാൻ അകപ്പെട്ടിരിക്കുന്നു. എന്നാൽ അങ്ങയുടെ മഹത്വം എവിടെ നിൽക്കുന്നു? ഒരു തിരശീലയിട്ട ജനാലയുടെ ദ്വാരങ്ങളിലൂടെ അണുപടലം കടന്നു പോകും പോലെ അങ്ങയുടെ രോമകൂപങ്ങളിലൂടെ സംഖ്യയില്ലാത്തത്ര പ്രപഞ്ചങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ബ്രഹ്മാവ് തന്റെ ആ സ്ഥാനം ഓർക്കുകയാണ്. താൻ വെറും ഈ ഒരു മിഥ്യാഹങ്കാരം, ആകാശം, വായു, ഭൂമി നിറഞ്ഞ ഒരു കുടത്തിനകത്ത്, കുടം എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളില് ഇരിക്കുന്ന ആളാണ്. പക്ഷെ ഈ ബ്രഹ്മാണ്ടമൊക്കെ എവിടെ നിന്നാണ് വന്നത്? ബ്രഹ്മാണ്ടങ്ങൾ എവിടെ നിന്നാണ് വന്നത്? ഭഗവാനിൽ നിന്ന്. ശരി. പറഞ്ഞോളൂ. ഗർഭോദശായി വിഷ്ണു അല്ല, മഹാവിഷ്ണുവിന്റെ മഹാവിഷ്ണുവിന്റെ, അതായത് കാരണസാഗരത്തിൽ വസിക്കുന്ന കർണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന്. അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ രോമകൂപങ്ങളിൽ നിന്ന് എങ്ങനെയാണോ ജനലിന്റെ ദ്വാരത്തിലൂടെ ചെറിയ ചെറിയ അണുപടലം കടന്നു പോകുന്നത്, അപ്പൊ അതുപോലെ ആ ഒരു അണുപടലം പോലെയുള്ളൂ ഈ ബ്രഹ്മാണ്ടം ഭഗവാനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അങ്ങയുടെ രോമകൂപങ്ങളിലൂടെ സംഖ്യയില്ലാത്തത്ര പ്രപഞ്ചങ്ങൾ, എത്ര പ്രപഞ്ചങ്ങളാണ്, എത്ര ഭ്രമ്മാണ്ടങ്ങൾ, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണ് വരുന്നത്. അതിൽ ഒരു ബ്രഹ്മാണ്ടത്തിലെ ഒരു ബ്രഹ്മാവ് മാത്രമാണ് താൻ. അപ്പൊ അത്ര ഭഗവാനുമായിട്ട് സ്വയം കമ്പയർ ചെയ്യാണ്. അങ്ങനെയുള്ള ഭഗവാനെയാണല്ലോ താൻ പരീക്ഷിക്കാൻ പോയതെന്ന് ബ്രഹ്മാവ് ആലോചിക്കുകയാണ്. ആ മഹാവിഷ്ണുവിന്റെ രോമകുമകളിൽ നിന്ന് വരുന്ന ബ്രഹ്മാണ്ടത്തില് വെറും ഒരു ചെറിയ അപ്പൊ ഭഗവാന് വെറും ഒരു അണു പോലെയുള്ളൂ ഈ ബ്രഹ്മാണ്ടം. ആ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളില് വസിക്കുന്ന വെറും ഇൻസിഗ്നിഫിക്കന്റ് ആണ് താനെന്ന് കാണിക്കുകയാണ്. അപ്പൊ ഇവിടെ പ്രഭുപാദര് പർപ്പോട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു ഭാവം ഇപ്പോഴത്തെ ഭൗതിക ലോകത്തിലുള്ള പല സയന്റിസ്റ്റുകള് പല കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ അവര് അത് മനസ്സിലാക്കണം. അവര് ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഇതെല്ലാം എന്റെയാണ്, ഞാൻ സൃഷ്ടിച്ചതാണ്, ഞാൻ കണ്ടുപിടിച്ചതാണ്. പക്ഷെ ആ ബ്രഹ്മാവിന്റെ ആ ഒരു ഭാവത്തിലേക്ക് നമ്മൾ വരണം. നമ്മൾ ഭഗവാനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമല്ല. ഭഗവാൻ അവിടെ വെണ്ണകട്ട് കഴിക്കുകയും പശുക്കിടാങ്ങളെ മേച്ച് നടക്കുകയും ഇതൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ എന്തായാലും അത് ആരാണ് അദ്ദേഹം? അതൊക്കെ അദ്ദേഹത്തിന് അവരോടുള്ള സ്നേഹം കൊണ്ട്, അതീന്ദ്രിയമായിട്ടുള്ള ആ ഒരു ഭാവത്തില് ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് അവരോടുള്ള കാരുണ്യം കാട്ടുകയാണ് ഭഗവാൻ. അവരുടെ കൂടെ കളിച്ചും ഭഗവാൻ അതിൽ ഒരുപാട് ആനന്ദം കണ്ടെത്തുന്നു. അതിൽ ആനന്ദം കണ്ടെത്തുകയാണെങ്കിലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്, അല്ലെ? ഇതെല്ലാത്തിനെയും പരിപാലിക്കുന്ന, ഇതിന്റെ എല്ലാം സൃഷ്ടികർത്താവായിട്ടുള്ള ഭഗവാനാണ്. അപ്പോ താൻ ഒരുപാട് കണ്ടുപിടുത്തം കണ്ടുപിടിച്ചു. ഇത് തന്റെ നിയന്ത്രണത്തിലാണ് ഈ രാജ്യം മൊത്തവും പോകുന്നത്, അല്ലെ? താനാണ് ഇതിന്റെ, തനിക്കേ എല്ലാം അറിയൂ, തന്റെ ബുദ്ധിശക്തി കൊണ്ടാണ് ഇങ്ങനെ പുതിയ കാര്യങ്ങളൊക്കെ വന്നത്. ആ ഒരു ഭാവത്തിൽ വരുമ്പോൾ നമുക്ക് അഹങ്കാരം വരും. അപ്പൊ ആ അഹങ്കാരം വരുമ്പോഴാണ് നമുക്ക് പതനം ഉണ്ടാകുന്നത്. അപ്പൊ ബ്രഹ്മാവിൽ വിമോഹന ലീലയില് ബ്രഹ്മാവ് അത് നമുക്ക് ഒന്നുകൂടെ പഠിപ്പിച്ചു തരികയാണ്. തനിക്കൊരു അഹങ്കാരം തോന്നി, താനാണ് ഇതിന്റെയൊക്കെ സൃഷ്ടികർത്താവ്, ഈ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലെല്ലാം സൃഷ്ടിച്ചതാണല്ലോ. പക്ഷെ അതിന്റെ അപ്പുറം അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടെന്നും ആ ബ്രഹ്മാണ്ടങ്ങൾ ഭഗവാനിൽ നിന്നാണ് വന്നതെന്നും താൻ ഭഗവാന്റെ നാഭിയിൽ നിന്ന് വന്നത് മാത്രമാണെന്നും എല്ലാം അങ്ങ് മറന്നുപോയി. അപ്പൊ നമ്മളൊക്കെ ഭഗവാനുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഇവിടെ ബ്രഹ്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
क्षेपणं गर्भगतस्य पादयो किं कल्पते माधुरधोक्षजागसे किमस्ति नास्ति व्यपदेशभूषितं तवास्ति कुक्षे कियदभ्यनन्दः. ആതിര മാതാജി, ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. മാതാജി, ആ അധോക്ഷജന്മനെ ഗർഭസ്ഥ ശിശു ഉള്ളിൽ കിടന്ന് കാലിളക്കി ചവിട്ടിയാൽ അമ്മയ്ക്കത് അപരാധമായി തോന്നുമോ? പ്രപഞ്ചത്തിലുള്ളത് എന്തെങ്കിലും അവ സത്യമെന്നും മിഥ്യയുമെന്നുമൊക്കെ വിവിധ തത്വചിന്തകർ വിലയിരുത്തുന്നതാണെങ്കിലും അങ്ങയുടെ ഉദരത്തിനു വെളിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ പറയാണ് ഭഗവാൻ തന്നോട് ക്ഷമിക്കണമെന്ന് ബ്രഹ്മാവ് പറയാണ്. അതിന് ഒരു ഉപമ പറഞ്ഞതാണ്. ഒരു അമ്മയുടെ ഗർഭപാത്രത്തില് കുഞ്ഞ് കിടക്കുമ്പോ കുഞ്ഞിങ്ങനെ കൈയും കാലും ഇട്ട് ഇളക്കും. അപ്പൊ അമ്മയെ ചവിട്ടി എന്ന് പറഞ്ഞ, ഓ നീ എന്നെ ചവിട്ടിയല്ലേ എന്നും പറഞ്ഞ് അമ്മയ്ക്ക് ദേഷ്യം വരും ആ കുഞ്ഞിനോട്. അമ്മയ്ക്ക് ആ സന്തോഷമേ ഉള്ളൂ. ആ കുട്ടി ഇങ്ങനെ കാലിട്ട് അനക്കുമ്പോ അമ്മമാർക്ക് അത് തെറ്റായിട്ട് കാണുന്നില്ല. അപ്പൊ അതുപോലെ ബ്രഹ്മാവ് ചോദിക്കുകയാണ്. കാരണം ബ്രഹ്മാവ് എവിടെ നിന്നാണ്? ഭഗവാന്റെ നാഭിയിൽ നിന്ന് വന്നവനാണ് താൻ. അപ്പൊ താൻ ഭഗവാന്റെ ഗർഭത്തില് ഉള്ള ഒരു കുട്ടിയാണ്. അപ്പം കുട്ടി ഇങ്ങനെ ഒരു ചെറിയ ഒരു തെറ്റ് ചെയ്തു. അത് തെറ്റായിട്ട് അമ്മമാര് കാണില്ലല്ലോ. അപ്പൊ ഭഗവാൻ അത് തെറ്റായിട്ട് കാണരുതേ എന്ന് നമ്മുടെ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എല്ലാം ഭഗവാന്റെ ശക്തിയിലാണ്. ഈ ബ്രഹ്മാവ് ആണെങ്കിലും കോടിക്കണക്കിന് ബ്രഹ്മാവുണ്ടല്ലേ. ഒരു ബ്രഹ്മാവ് മാത്രമല്ല, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ ബ്രഹ്മാവുണ്ട്. അപ്പൊ അങ്ങനെ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളിൽ ഉള്ള ബ്രഹ്മാവും എല്ലാരും ഭഗവാന്റെ മക്കളാണ്. ഈ കാണുന്ന എല്ലാരും എന്താണ്, ഓരോ തരിയും ഓരോ ജീവജാലങ്ങളും മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, എന്റെ അംശങ്ങളാണ്. അഹം ബീജ പ്രതാപിത എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. അപ്പം ഭഗവാനാണ് ഈ ബീജത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. എന്നാൽ ബ്രഹ്മാവിന് ഒരു സ്പെഷ്യൽ കാര്യം ഉണ്ടെന്നാണ്. ബ്രഹ്മാവ് ഡയറക്ട്ലി ഭഗവാന്റെ നാഭിയിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഭഗവാനെ തന്റെ അമ്മയായിട്ടാണ് കാണുന്നത്. അമ്മയുടെ ഗർഭത്തിൽ നിന്ന് വന്ന ഒരു കുട്ടിയാണ്. അപ്പൊ കുട്ടി ഇങ്ങനെ കൈ കാലിട്ട് ഇളക്കുമ്പോ അമ്മ അത് തെറ്റായി കാണില്ലല്ലോ. അതുപോലെ താൻ ഇത് ചെയ്തത് ഭഗവാൻ ക്ഷമിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗത്രയാന്തോദതി സംപ്ലവോദേ നാരായണസ്യോദരനാഭിനാളാത് വിനിർഗതോ ജസ്ത്വിതി വാങ്ന വൈവിമൃശ വന്ദീശ്വരാ ത്വന്ന വിനിർഗതോസ്മി. ഹരേ കൃഷ്ണ. ഇനി വായിക്കാൻ താല്പര്യമുള്ളവര് ഹാൻഡ് റൈസ് ചെയ്തോളൂ. വേറെ ആരെങ്കിലും വായിക്കണുണ്ടോ? വായിക്കാൻ താല്പര്യമുള്ളവർ അൺമ്യൂട്ട് ചെയ്തു വായിക്കാം. ഇതുവരെ വായിക്കാത്തവരുണ്ട്. മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കട്ടെ. പത്മകുമാരി മാതാജി വായിച്ചു. പ്രിയപ്പെട്ട ഭഗവാൻ, പ്രളയകാലത്തെ ത്രിലോകങ്ങളും ജലത്തിലാക്കപ്പെടുമ്പോൾ അമ്മയുടെ സമ്പൂർണാംശമായ നാരായണൻ ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ക്രമേണ അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്നും ഒരു താമരത്തണ്ട് വളർന്നു വരുന്നു. ആ താമരപ്പൂവിൽ നിന്നും ബ്രഹ്മാവ് ജനിക്കുന്നു. ഈ വാക്കുകളൊന്നും നിശ്ചയമായും കളവല്ല. അതിനാൽ ഞാൻ അങ്ങയിൽ നിന്നും ജനിച്ചവനല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാനെ ഓർമ്മിപ്പിക്കാണ്, ഞാൻ അങ്ങയുടെ കുട്ടിയല്ലേ, അങ്ങയുടെ നാഭിയിൽ നിന്ന് വന്നതല്ലേ ഞാൻ എന്ന് പറയാണ്. എല്ലാരും ഭഗവാന്റെ മക്കളാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ബ്രഹ്മാവിന് ഇവിടെ ഒരു സ്പെഷ്യൽ ഉണ്ട്. കാരണം നേരിട്ട് ഭഗവാന്റെ നാഭിയിൽ നിന്ന് വന്നതാണ്. ബ്രഹ്മാവിനെ അജ എന്നും പറയുന്നുണ്ട്. കാരണം സാധാരണ ബാക്കിയുള്ള ജീവജാലങ്ങൾ മാതാപിതാക്കളിൽ നിന്നാണ് വരുന്നത്. പക്ഷെ ഇവിടെ ബ്രഹ്മാവ് മാതാവില്ല, അത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ മാതാവും പിതാവും എല്ലാം ഭഗവാൻ നാരായണൻ തന്നെയാണ്. നാരായണൻ എന്ന് പറയുമ്പോൾ നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയുമ്പോൾ ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ്. ഈ ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത് കാരണോദകശായി വിഷ്ണുവിന്റെ വിസ്തരണമാണ്. കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ സംഘർഷണന്റെ വിസ്തരണമാണ്. നമ്മളിങ്ങനെ അങ്ങനെ പോകുമ്പം ആരാണ് ഒറിജിനൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്? ഈ നാരായണനും എല്ലാം എവിടുന്നാണ് വരുന്നത്? ഭഗവാൻ കൃഷ്ണൻ. അതാണ് പരമദിവ്യോത്തമ പുരുഷൻ, അത് കൃഷ്ണനാണ്.
കൃഷ്ണനിൽ നിന്നാണ് നാരായണനും ഉണ്ടാകുന്നത്. അപ്പോ ഈ കാണുന്ന മറ്റ് ഭഗവാന്റെ വിസ്തരണങ്ങളാണ് ഈ കാണുന്ന എന്താ പുരുഷാവതാരങ്ങളെല്ലാം. അപ്പൊ ആ പുരുഷാവതാരത്തിലെ ഗർഭോദകശായി വിഷ്ണുവിൽ നിന്റെ നാഭിയിൽ നിന്ന് നേരിട്ട് വന്നതാണ്. ഭഗവാന്റെ അടുത്ത് അപേക്ഷിക്കുന്നു. അപ്പോ തന്റെ അമ്മ കുട്ടി ചെയ്ത തെറ്റ് ക്ഷമിക്കുകയില്ലേ? അപ്പൊ അങ്ങയുടെ നാഭിയിൽ നിന്ന് വന്നവനല്ലേ ഞാൻ. അത് സത്യമല്ലേ? അങ്ങയിൽ നിന്ന് ജനിച്ചവനല്ലേ? അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണസ്തന ഹി സർവദേഹിനാം ആത്മാസ്യദീശാഖില ലോകസാക്ഷി നാരായണാംഗം നരഭുജലായതാത് തച്ചാപി സത്യം ന തവൈവ മായ. ഗീതാ മാതാജി, ഗീതാ സി മാതാജി, നേരത്തെ മാതാജി ഹാൻഡ് റൈസ് ചെയ്തു. കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ. വിവർത്തനം. ഹേ പരമനിയന്താവേ, സാക്ഷാൽ നാരായണൻ അങ്ങു തന്നെയല്ലേ? കാരണം എല്ലാ ശരീരികളുടെയും ആത്മാവും എല്ലാ സൃഷ്ടിയുടെയും ശാശ്വതമായ സാക്ഷിയും അങ്ങാണല്ലോ. ഭഗവാൻ നാരായണൻ അങ്ങയുടെ വിസ്തരണമാണ്. പ്രപഞ്ചത്തിലെ കാരണജലം തന്നിൽ നിന്ന് പുറപ്പെടുക മൂലമാണ് അദ്ദേഹത്തെ നാരായണൻ എന്ന് വിളിക്കുന്നത്. അദ്ദേഹം സത്യമാണ്, നിന്തിരുവടിയുടെ ഐന്ദ്രജാലകമായ മായയുടെ ഉൽപ്പന്നമല്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പം ഭഗവാൻ മായയിൽ നിന്ന് ഉൽപ്പന്നമല്ല. ഈ ഒരു വാക്ക് മായാവാദികൾക്ക് വേണ്ടി ഒരു അടിയാണ്. കാരണം അവര് പറയുന്നത് മായയിൽ നിന്നൊരു രൂപമെടുത്ത് വന്നതാണ് ഈശ്വരൻ എന്ന് പറയുന്ന പരമസത്യം എന്ന് പറയുന്ന അവ്യക്തമാണെന്നാണ്. പക്ഷെ ആ ഭഗവാനിൽ നിന്നാണ് ഈ മായ തന്നെ വരുന്നത്. അല്ല, മായയുടെ ഐന്ദ്രജാലമായ മായയുടെ ഉൽപ്പന്നമല്ല ഭഗവാൻ. നാരായണൻ എന്ന് പറയുന്നത് സത്യമാണ്. സാക്ഷാൽ നാരായണൻ അങ്ങ് തന്നെയല്ലേ? അപ്പൊ ഈ നാരായണൻ എന്ന് പറയുന്നതും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ വിസ്തരണമാണ്. വിഷ്ണു, നാരായണൻ, മറ്റ് അവതാരങ്ങളെല്ലാം കൃഷ്ണനിൽ നിന്നാണ് വരുന്നത്. അപ്പോ ബ്രഹ്മാവ് നാരായണനിൽ നിന്ന് വരുന്നു. അപ്പൊ ബ്രഹ്മാവിന് ഇപ്പം മനസ്സിലായി ഈ നാരായണൻ എന്ന് പറയുന്നത് ഈ കൃഷ്ണന്റെ വിസ്തരണമാണ്. അപ്പൊ ആ ഭഗവാനിൽ നിന്ന് തന്നെ വന്നവനാണ് ഞാൻ, അല്ലാതെ കൃഷ്ണൻ വേറെ നാരായണൻ വേറെ അല്ല. ഭഗവാനിൽ നിന്ന് തന്നെയാണ് നാരായണൻ വന്നത്. അപ്പൊ താനും ഭഗവാന്റെ മകനാണ്. സാക്ഷാൽ നാരായണൻ അങ്ങ് തന്നെയല്ലേ? സാധാരണ നാരായണൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചതുർഭുജ രൂപത്തിലാണ് കാണുന്നത്, അല്ലെ? ശംഖചക്ര ഗദാ പത്മനായിട്ട് നിൽക്കുന്നതാണ് നാരായണൻ. പക്ഷെ ഇവിടെ നമ്മുടെ ഭഗവാൻ എന്താണ്? ഓടക്കുഴലേന്തി പശുക്കളെയൊക്കെ മേയിച്ച്, പശുക്കളെ മേയ്ക്കാനായിട്ട് ഒരു വടി, പിന്നെ പശുക്കളെ വിളിക്കാനായിട്ടൊരു വാദ്യവും വെച്ച്, കയ്യില് നമ്മൾ ആ പടം കണ്ടല്ലേ, കയ്യിലൊരു തൈർ സാധവും വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മളൊരു വലിയ പൊസിഷനിലുള്ള ആളെന്ന് പറയുമ്പോ വലിയ ശക്തിമാനായിട്ടും എല്ലാ ഐശ്വര്യങ്ങളും ഒക്കെ ഉള്ള രീതിയിലാണ് കാണുന്നത്. പക്ഷെ ഇവിടെ ഒരു സാധാരണ ഒരു പശുവിനെ മേച്ച് നടക്കുന്ന ഒരു ഗോപകുമാരനെ പോലെ നടക്കുകയാണ് ഭഗവാൻ. അപ്പോ ആ ഒരു കൺഫ്യൂഷനിൽ നമ്മുടെ ബ്രഹ്മാവിന് സംശയം തോന്നിയതാണ്. പക്ഷെ ഇപ്പൊ ബ്രഹ്മാവിന് മനസ്സിലായി താൻ നാരായണനിൽ നിന്നാണ് വന്നത്. ആ നാരായണൻ തന്നെയാണ് ഈ നിൽക്കുന്നത്. കാരണം അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ, ആ പുരുഷനിൽ നിന്നാണ് നാരായണൻ എല്ലാം വിസ്തരിച്ചത്. അപ്പോ ആ അങ്ങ് തന്നെയല്ലേ, അങ്ങാണ് സത്യം, അദ്ദേഹം സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടു. ഓം നമോ ഭഗവതേ വാസുദേവായ. തച്ചേ ജലസ്തം തവ സജ്ജഗദ്വപു കിം മേന ദൃഷ്ടം ഭഗവംസ്തദൈവ കിം വാസുദൃഷ്ടം ഹൃദി മേ തദൈവ കിം നോ സബദ്ധ്യേവ പുനർവ്യഥർഷി. ഹരേ കൃഷ്ണ. വായിക്കാൻ താല്പര്യമുള്ളവര് അൺമ്യൂട്ട് ചെയ്തു. വിവർത്തനം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഭഗവാനെ, പ്രപഞ്ചങ്ങൾക്കെല്ലാം ആശ്രയമേകുന്ന അങ്ങയുടെ അതീന്ദ്രിയ ശരീരം ശരിക്കും ജലോപരി ശയിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് എന്തുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല? എന്നാൽ ഹൃദയത്തിനുള്ളിൽ എനിക്ക് കൃത്യമായും സങ്കല്പിക്കാൻ കഴിയാതെ വന്നിട്ടും അങ്ങനെ പെട്ടെന്ന് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങ് തന്നെ പെട്ടെന്ന് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ നമുക്കറിയാം ബ്രഹ്മാവ് ജനിച്ചത് നമ്മുടെ ഭഗവാന്റെ
നാഭിയിൽ നിന്നാണ്. അപ്പൊ നാഭിയില് ഉള്ള താമരയിലാണ് ബ്രഹ്മാവിന്റെ ജനനം. അപ്പൊ ആ താമരയുടെ തണ്ട് ബ്രഹ്മാവ് നോക്കുകയാണ്, താൻ എവിടെ നിന്നാണ് വന്നത്. നോക്കുമ്പോ ഒരു താമര. അപ്പൊ താമരയ്ക്ക് ഒരു തണ്ടുണ്ട്. ഈ തണ്ട് എവിടെയാണ് പോയേക്കുന്നതെന്ന് അന്വേഷിക്കാനായിട്ട് ബ്രഹ്മാവ് ഇങ്ങനെ തണ്ടിലൂടെ യാത്ര ചെയ്ത് വർഷങ്ങളായിട്ടും അതിനൊരു അന്ത്യമില്ല. അങ്ങനെ ബ്രഹ്മാവ് വീണ്ടും തിരിച്ച് താൻ നേരത്തെ വന്ന ആ താമരയിലോട്ട് തന്നെ തിരിച്ചു പോകും. അപ്പോഴാണ് ഒരു വചനം കേൾക്കുന്നത്. അതെന്താന്നറിയാമോ? ആരെയും കാണുന്നില്ല, ഒരു സൗണ്ട് മാത്രം വരുന്നു. ആ, തപ എന്ന് പറയും. തപസ് ചെയ്യൂ എന്ന് പറയുന്ന തപ എന്ന ഒരു ശബ്ദം അദ്ദേഹം കേൾക്കാണ്. പക്ഷെ ആരെയാണ് ഈ ശബ്ദം, ആരുടെ ശബ്ദമാണ് എന്നൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോ ആ ഒരു അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദം, അത് ഭഗവാന്റെ ശബ്ദമായിരുന്നു. ഭഗവാൻ നിർദ്ദേശിക്കുകയാണ്, നീ തപസ് ചെയ്യൂ. അങ്ങനെ വർഷങ്ങളോളം ബ്രഹ്മാവ് തപസ് ചെയ്തതിന് ശേഷം ഇദ്ദേഹത്തിന് ഭഗവാന്റെ ആ ഒരു ദർശനം കിട്ടി. ആ ദർശനം കിട്ടി പെട്ടെന്ന് തന്നെ അദ്ദേഹം അപ്രത്യക്ഷമാവുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മാവ് ഇവിടെ പറയുന്നു, ആ അതീന്ദ്രിയ രൂപം, ഭഗവാന്റെ അതീന്ദ്രിയ രൂപം അത് ഒരിക്കലും ഭൗതികമല്ല, അത് സച്ചിദാനന്ദമാണ്. അതിനകത്ത് എല്ലാ ശക്തികളും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനോട് ഞാൻ ഒരിക്കലും ഇങ്ങനെ പരീക്ഷിക്കാൻ പാടില്ലായിരുന്നു. ആ ഒരു കുറ്റബോധമാണ് ബ്രഹ്മാവിന്. അങ്ങനെയുള്ള ഭഗവാനാണ് താൻ, ജനിച്ചതും ആ ഭഗവാനിൽ നിന്നാണ്. താൻ എത്ര അന്വേഷിച്ചിട്ടും കാണാൻ പറ്റാത്ത അനന്തമായിട്ടുള്ള ആ ഭഗവാനാണ്. താൻ അത്രയും തപശ്ചര്യ ചെയ്തിട്ടാണ് ആ ഭഗവാനെ കാണാൻ സാധിച്ചത്. എന്നിട്ടും ആ പുരുഷനെ ഞാൻ പരീക്ഷിച്ചല്ലോ. എല്ലാ ശക്തികളും അടങ്ങിയിട്ടുള്ള എല്ലാ അഷ്ടശക്തികളും എല്ലാം അടങ്ങിയതാണ് ആ ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെയാണല്ലോ താൻ പരീക്ഷിച്ചത്. താൻ ചെയ്തത് തെറ്റായി പോയി എന്ന് ബ്രഹ്മാവ് പറയും. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അത്രൈവ മായാധമനാവതാരേ ഹ്യസ്യ പ്രപഞ്ചസ്യ ബഹിസ്ഫുടസ്യ കൃഷ്ണസ്യ ചാന്തർജഠരേ ജനന്യ മായാ ത്വമേവ പ്രകടീകൃതം തേ. ഹരേ കൃഷ്ണ. വായിക്കാൻ താല്പര്യമുള്ളവർ അൺമ്യൂട്ട് ചെയ്തു. ആരും ഹാൻഡ് റൈസ് ചെയ്യാത്ത? ഹരേ കൃഷ്ണ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, മായയുടെ ആവണമെന്ന് ഈ അവതാരത്തിൽ അവിടുന്ന് തെളിയിച്ചു. ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിൽ നിലകൊള്ളുമ്പോഴും സൃഷ്ടി മുഴുവൻ അങ്ങയുടെ ജഠരത്തിൽ യശോദാമാതാവിനു കാട്ടിക്കൊടുത്തതിലൂടെ ഈ സത്യം അങ്ങ് തെളിയിച്ചു കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ആ അതീന്ദ്രിയമായിട്ടുള്ള, നമുക്ക് മനസ്സിലാകാത്ത ഭഗവാന്റെ ആത്മീയ ശക്തിയെ കുറിച്ചാണ് പറയുന്നത്. അതിന് ഇവിടെ ഉദാഹരണം പറയുന്നത്, ഒരു വീട്ടിനകത്ത് കുടമുണ്ട്. വീട്ടിന്റെ അകത്തൊരു കുടമുണ്ട്. പക്ഷെ കുടത്തിനകത്ത് വീട് കാണുമോ? അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയാണ്. എല്ലാ പ്രപഞ്ചവും ഭഗവാന്റെ ഉള്ളിലാണ്. ആ പ്രപഞ്ചത്തിനുള്ളിലും ഭഗവാനുണ്ട്. അതായത് കുടത്തിനുള്ളിൽ വീടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ് ഭഗവാന്റെ ശക്തികൾ നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ്. അത് നമുക്ക് ഇൻകൺസീവബിൾ ആണ്. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മളുടെ ഈ ഭൗതിക തലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഇവിടെ യശോദാമ്മയെ കാണിച്ചു കൊടുത്തു അല്ലെ, മണ്ണ് തിന്നു. അപ്പം വായ തുറക്കാൻ പറഞ്ഞപ്പോ വായയിൽ മൊത്തം ബ്രഹ്മാണ്ടങ്ങൾ ഭഗവാന് കാണാൻ സാധിച്ചു. ആ ബ്രഹ്മാണ്ടത്തിനുള്ളിൽ തന്നെയാണ് ഈ പ്രപഞ്ചം മൊത്തം ഭഗവാൻ ഇങ്ങനെ വായയിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ ആ പ്രപഞ്ചത്തിന്റെ ഉള്ളില് ഭഗവാൻ സ്ഥിതിയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ഈ ലീലകളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. പരിധിയില്ലാത്തതാണ് ഭഗവാൻ. നമ്മളുടെ ഈ ഭൗതിക തലത്തില് ഒരിക്കലും ഭഗവാനെ അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കാനും പാടില്ല. അപ്പൊ ബ്രഹ്മാവിന് ആ ഒരു തെറ്റ്, തന്റെ ആ ഒരു ലെവലിൽ അങ്ങ് ഭഗവാനെ പോയി പരീക്ഷിക്കാൻ ശ്രമിച്ചല്ലോ. അത് വീണ്ടും വീണ്ടും ബ്രഹ്മാവിന് അത് ഒരു കുറ്റബോധം വന്ന് ഈ പ്രാർത്ഥനയിലൂടെ പറയാണ്, താൻ ഇങ്ങനെ ചെയ്യരുതായിരുന്നു. കാരണം പരിധിയില്ലാത്തവനാണ് ഭഗവാൻ. ഭഗവാന് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അടുത്ത ശ്ലോകത്തിലേക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ.
യസ്യ കുകുത്സൗ ഇദം സർവം സത്മം സാത്മം ഭാതി യഥാ തഥാ തദ്വൈ അപിഹ തത്സർവം കിമ്മിദം മായയാ വിനാ. ആതിര മാതാജി വായിച്ചോളൂ. ഹരീഷ്ണ മാതാജി, അങ്ങുൾപ്പെടെയുള്ള ഈ പ്രപഞ്ചം മുഴുവനും അങ്ങയുടെ ഉദരത്തിൽ എങ്ങനെ കാണപ്പെട്ടുവോ അതേപോലെ അതേ രൂപത്തിൽ ഇപ്പോൾ ഇവിടെ പുറത്ത് കാണപ്പെടുന്നു. അങ്ങയുടെ സങ്കല്പാതീതമായ ശക്തിയുടെ ഏർപ്പാടല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ സംഭവിക്കും? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതായത് ആ ഇൻകൺസീവബിൾ എന്ന് പറയുന്നതാണ്, ആ സങ്കല്പാതീതമായ ശക്തിയാണ് ഭഗവാന്റേത്. നമുക്കൊന്നും സങ്കല്പിക്കാൻ പറ്റില്ല ഭഗവാന്റെ ശക്തി. ആ ആ ആ ഒരു സങ്കല്പാതീതമായ ശക്തിയെ നമ്മൾ സ്വീകരിക്കുക. ഭഗവാൻ അങ്ങനെയാണ്. അല്ലാതെ നമുക്ക് അതില് അതെങ്ങനെ സാധിക്കും, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമുക്കങ്ങനെ ഇപ്പൊ ഒരു ഭൗതിക തലത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ ഇപ്പോഴത്തെ തലത്തിലുള്ള സിനിമകളിലും ഓരോ ട്രോളിലും ഒക്കെ വരും. അതെന്താ ദൈവങ്ങൾക്ക് താടി മീശയില്ലാത്ത, അവരെന്താ വയസ്സാവാത്ത, അവരെന്താ ഇങ്ങനെ എപ്പോഴും ആഭരണങ്ങൾ ഇട്ട് നിൽക്കുന്നത്, ഇവരെ ആരാണ് ഒരുക്കുന്നത്? കാരണം അവരൊക്കെ ഈ ഭൗതിക തലത്തിലാണ് കാണുന്നത് ഭഗവാനെ ദേവന്മാരെയൊക്കെ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തതാണ്. കാരണം നമ്മൾ വയസ്സാകും, നമുക്ക് മരണമുണ്ട്, നമുക്ക് താടിയും മീശയുണ്ട് എന്ന് പറഞ്ഞ് ഭഗവാനും അങ്ങനെ വരണം എന്നാണ് ഈ തലത്തിലുള്ള ആൾക്കാർ ചിന്തിക്കുന്നത്. അത് പരമ പുരുഷനാണ്, അദ്ദേഹമാണ് നമ്മൾ സൃഷ്ടിച്ചത്. നമ്മളൊക്കെ ബദ്ധാത്മാക്കളാണ്. നമ്മൾ ചെയ്ത കർമ്മഫലം അനുസരിച്ച് നമ്മളിവിടെ ജനന മരണങ്ങളിൽ വരുന്നു. ജനന മരണങ്ങൾ ഭഗവാന് വരില്ല. ഇതൊന്നും അവർക്കറിയില്ല. കാരണം അവർക്ക് ഇത് കണ്ടതും കേട്ടതും ഒക്കെ ഈ തലത്തിലാണ്. അവരുടെ എക്സ്പീരിയൻസ് ഇങ്ങനെ മരണം ഉള്ളതേ ഉള്ളൂ. അമ്മയ്ക്കും അച്ഛനിൽ നിന്ന് ഒരാൾ ജനിക്കുന്നു എന്നേ ഉള്ളൂ. എന്നാൽ അജനായിട്ടുള്ളത് അവർക്ക് മനസ്സിലാവില്ല. ഇപ്പൊ ബ്രഹ്മാവ് ഭഗവാന്റെ നാഭിയിൽ നിന്ന് ജനിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവര് കളിയാക്കി ചിരിക്കും. കാരണം അങ്ങനെ ഒരാൾക്ക് ജനിക്കാൻ പറ്റുമോ? ഇതൊക്കെ വെറും എന്താണ്, മിത്തല്ലേ, ഇതൊരു മൈത്തോളജിയാണ് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ അതിനെ ഉപേക്ഷിക്കും. കാരണം അവരത്രയും മായയാൽ ബന്ധിക്കപ്പെട്ടവരാണ്. ആ ത്രിഗുണങ്ങളുടെ ബന്ധനം കഠിനമായിട്ടുള്ളത് കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ സങ്കല്പാതീതമായ ശക്തിയുള്ളതാണ്. നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യണം. നമുക്ക് ആചാര്യന്മാരും നമ്മളെ ഗുരു സാധു ശാസ്ത്രങ്ങൾ പറഞ്ഞത് നമ്മൾ അതേപടി അനുസരിക്കണം. അതിനകത്ത് നമ്മൾ റിസർച്ച് ചെയ്തു പോകേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ നമ്മളുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഭൗതികമായിട്ടുള്ള ഈ ബുദ്ധി കൊണ്ടും വികലമായിട്ടുള്ള നമുക്കെല്ലാം ലിമിറ്റേഷൻസ് ഉണ്ടല്ലേ. നമ്മളൊന്നും പെർഫെക്റ്റ് അല്ല. നമ്മളുടെ ഇന്ദ്രിയങ്ങളൊന്നും പെർഫെക്റ്റ് അല്ല. നമ്മളുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കാണാൻ സാധിക്കൂ. നമുക്ക് കേൾക്കാൻ പറ്റുന്നതും പല ഫ്രീക്വൻസീസ് നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. ചില മൃഗങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ എല്ലാം തികഞ്ഞവരല്ല. നമ്മൾക്കെല്ലാം വികലമായിട്ടുള്ള ഇന്ദ്രിയങ്ങളും ബുദ്ധിയും, നമ്മളുടെ ബുദ്ധിക്കും ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അല്ലാതെ ഈ ഭഗവാന്റെ സൃഷ്ടിയിൽ ഏറ്റവും ബുദ്ധി കൂടിയത് മനുഷ്യനാണെങ്കിലും അതിനപ്പുറം ബുദ്ധിയുള്ളവരും ഉണ്ട്. ഈ ഒരു ഭൗതിക ഭൂമിയിൽ ഇല്ലെങ്കിലും മറ്റ് ലോകത്തിലുള്ള ഉണ്ട്. കൂടാതെ ഭഗവാന്റെ സൃഷ്ടിയിലെ വെറും ഒരു അംശം മാത്രമാണ്. അംശത്തിന്റെ അംശം മാത്രമേ ഉള്ളൂ നമ്മളെല്ലാരും, അല്ലെ? അപ്പൊ അതില് നമ്മൾ അഹങ്കരിച്ചാൽ നമുക്ക് അഹങ്കാരം കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ബ്രഹ്മാവ് അതാണ്, തന്റെ ആ ഒരു അഹങ്കാരം വന്നതുകൊണ്ടാണ് ആ ഭഗവാനെ വരെ താൻ പരീക്ഷിച്ചാൻ പോയത്. പക്ഷെ ഭഗവാൻ ചെറിയൊരു ശിക്ഷ കൊടുത്തു, അല്ലെ? ബ്രഹ്മാവിന്റെ അഹങ്കാരം മാറ്റി ഭഗവാൻ തന്നെ വിസ്തരിച്ചു. ഗോപകുമാരന്മാരും ആ കിടാങ്ങളൊക്കെ ആയി 1 വർഷത്തോളം ഭഗവാൻ അവിടെ വൃന്ദാവനത്തിൽ വസിച്ചു. അപ്പോഴാണ് ബ്രഹ്മാവിന് അതിശയിച്ചു പോയി. ഇതൊക്കെ ആരാണ്? ഈ കുട്ടികളെയും ഈ പശുക്കളെയൊക്കെ ഞാൻ കൊണ്ടുവന്നതല്ലേ, പിന്നെ ഈ നിൽക്കുന്നതൊക്കെ ആരാണ് എന്ന് നോക്കിയപ്പോഴാണ് അതെല്ലാം ഭഗവാൻ തന്നെ വിസ്തരിച്ചതാണെന്ന് മനസ്സിലായത്. അപ്പോഴാണ് ബ്രഹ്മാവിന് വളരെ കുറ്റബോധം തോന്നി. താൻ എത്ര നീചമായ പ്രവൃത്തിയാണ് ചെയ്തത്, ഈ പരമപുരുഷനെയാണല്ലോ താൻ പരീക്ഷിക്കാൻ പോയത് എന്നുള്ള ആ കുറ്റബോധം. 18ാമത്തെ ശ്ലോകം. അദ്വൈവ ത്വദ്ധിതേസ്യ കിം മമ ന തേ മായാ ത്വമാദർശിതം ഏകോസി പ്രഥമം തതോ വ്രജ സുഹൃദ്വസ്യ സമസ്താപി താവാന്തോസി ചതുർഭുജാസ്തഥകിലൈ സാകം മയോപാസിതാസ് താവന്ദേവ ജഗത്യ സ്തതമിദം ബ്രഹ്മാദ്യയം ശിക്ഷ്യതേ. ഹരേ കൃഷ്ണ. വായിക്കാൻ താല്പര്യമുള്ളവർ വായിച്ചോളൂ.
നമുക്കിന്ന് 20 ശ്ലോകം കഴിഞ്ഞിട്ട് ഇന്നത്തെ ക്ലാസ് ചുരുക്കാം. വായിക്കട്ടെ മാതാജി. വായിച്ചോ. വിവർത്തനം. അങ്ങും ഈ സൃഷ്ടിക്കുള്ളിലുള്ള സർവവും അങ്ങയുടെ സങ്കല്പാതീതമായ ശക്തിയുടെ പ്രകടനമാണെന്ന് ഇന്ന് എനിക്ക് കാണിച്ചു തന്നില്ലേ? ആദ്യം ഭഗവാൻ ഒറ്റയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് അങ്ങയുടെ ചങ്ങാതികളായും പശുക്കുട്ടികളായും സ്വയം പ്രദർശിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളിലും ആരാധിക്കപ്പെട്ടുകൊണ്ടിരുന്ന ചതുർഭുജ വിഷ്ണുരൂപങ്ങളായി അങ്ങ് പ്രത്യക്ഷമായി. പിന്നീട് അങ്ങ് തുല്യസംഖ്യയുള്ള പൂർണ്ണ പ്രപഞ്ചങ്ങളായി പ്രത്യക്ഷപ്പെട്ടു. അവസാനമായി ഇപ്പോഴിത് അങ്ങയുടെ അളവില്ലാത്ത പരമമായ നിരപേക്ഷ സത്യത്തിന്റെ അദ്വൈതമായ രൂപത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. അപ്പോ ഇത് ശരിക്കും ബ്രഹ്മാവിന് ആ ഒരു കാരുണ്യം ഭഗവാൻ കൊടുത്തതാണ്. അതുകൊണ്ടല്ലേ ബ്രഹ്മാവിന് നേരിട്ട് ഇത് കാണാൻ സാധിച്ചത്. ബ്രഹ്മാവിന് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ, ഭഗവാന്റെ ആ ശക്തികള്. ഭഗവാൻ തന്നെ വിസ്തരിച്ച് ഗോപന്മാരും പശുക്കിടാങ്ങളും ഒക്കെ ആയി. പിന്നെ ഭഗവാൻ അതായത് പിന്നീട് ബ്രഹ്മാവ് അതിശയിച്ചു ഇതൊക്കെ ആരാന്ന് നോക്കിയപ്പോ എന്താണ് ബ്രഹ്മാവ് ദർശിക്കുന്നത്? ഈ ഓരോ പശുക്കിടാങ്ങളും ഈ ഗോപകുമാരന്മാരും എല്ലാം ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാനായിട്ട് വിസ്തരിച്ച് നിൽക്കുന്നു. അപ്പൊ ബ്രഹ്മാവിന് അതും ദർശിക്കാൻ സാധിച്ചു. ഇപ്പോ ഇതാ ഒറിജിനൽ ആയിട്ടുള്ള ഭഗവാന്റെ രൂപം. ശരിക്കുള്ള ഭഗവാന്റെ രൂപം ഏതാണ്? എങ്ങനത്തെ രൂപമാണ്? ഭഗവാന്റെ ആദി രൂപം, ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദരനായിട്ടുള്ള ഇരുകൈകളുള്ള കയ്യിലോടക്കുഴലേന്തി നിൽക്കുന്ന ആ രൂപം. അപ്പൊ ഇതെല്ലാം ആ ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ട് ബ്രഹ്മാവിന് നേരിട്ട് അത് അനുഭവിക്കാൻ സാധിച്ചു. ഭഗവാന്റെ ഈ രൂപം, ഭഗവാന്റെ ഈ ലീലകൾ എല്ലാം ദർശിക്കാൻ സാധിച്ചു. അപ്പൊ അതാണ് അങ്ങയുടെ സങ്കല്പാതീത ശക്തിയുടെ പ്രകടനം ഇന്ന് എനിക്ക് കാണിച്ചു തന്നില്ലേ എന്ന് ഭഗവാനോട് അതിനോടുള്ള ഒരു നന്ദി സൂചിപ്പിക്കുകയാണ്. ഭഗവാൻ അത് ആദ്യം ഒറ്റയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു, പിന്നെ ചങ്ങാതിമാരും പശുക്കുട്ടികളുമായിട്ട് പ്രദർശിച്ചു. അത് കഴിഞ്ഞിട്ട് വിഷ്ണു രൂപമായിട്ട് അങ്ങ് പ്രത്യക്ഷമായി. ഇപ്പോ ഇതാ അങ്ങയുടെ പൂർണ്ണ അവസാനമായി അങ്ങയുടെ നിരപേക്ഷ സത്യമായ ആദി രൂപം, അദ്വയമായ രൂപം, അതാണ് ശ്യാമസുന്ദരമായിട്ടുള്ള ദ്വിഭുജ 2 കൈകളുള്ള ആ രൂപത്തിലേക്ക് അങ്ങ് തിരിച്ചു വന്നത്. അതെല്ലാം എനിക്ക് ദർശിക്കാൻ സാധിച്ചില്ലേ? അങ്ങ് അതെല്ലാം എനിക്ക് കാണിച്ചു തന്നില്ലേ എന്ന് ബ്രഹ്മാവ് ചോദിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. അജാനതാം ത്വത്പദവീമനാത്മന്യ ആത്മാത്മനാഭാസി വിതസ്യ മായാം സൃഷ്ടാവിവാഹം ജഗതോ വിധാന ഇവ ത്വമേഷോന്ത ഇവ ത്രിനേത്ര. ഉമാദേവി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ വാസുദേവായ. വിവർത്തനം. അങ്ങയുടെ യഥാർത്ഥ അതീന്ദ്രിയ പദവിയെ കുറിച്ച് അറിവില്ലാത്തവർ അങ്ങ് സ്വന്തം അമേയ ശക്തിയാൽ സൃഷ്ടിച്ച ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭാഗമാണെന്ന് കരുതുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കായി നിന്തിരുവടി ഞാനായും, അതായത് ബ്രഹ്മാവ്, പരിപാലനത്തിനായി അങ്ങു തന്നെ വിഷ്ണുവായും, അതിന്റെ നാശത്തിനായി മുക്കണ്ണനായും ശിവൻ അങ്ങ് പ്രത്യക്ഷപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈ മായാവാദികള് ചിന്തിക്കുന്നത് ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു ഇതെല്ലാം മായയിൽ നിന്ന് വന്നതാണ് എന്നാണ് മായാവാദികളുടെ ഒരു ഫിലോസഫി. അവരെ സംബന്ധിച്ച് പരമസത്യം അവ്യക്തിഗതമായിട്ടുള്ളതാണ്. ആ അവ്യക്തിഗതമായിട്ടുള്ള അതിൽ നിന്ന് മായയിലൂടെ ഒരു രൂപം ധരിച്ചു വരുന്നു, അല്ലാതെ ശരിക്കും രൂപമില്ല എന്നാണ്. പക്ഷെ അതല്ല സത്യം. സത്യം എന്താണ്? ഈ ബ്രഹ്മ, ശിവൻ, വിഷ്ണു ഇതെല്ലാം ഭഗവാന്റെ തന്നെ വിസ്തരണമാണ്. എല്ലാരും സത്യമാണ്. ഇതെല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതും ആ ഭഗവാനാണ്. ഭഗവാൻ ഒരു മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഒരു രൂപമുണ്ട്. ആ രൂപമുള്ള ഭഗവാനാണ് ഇതെല്ലാം സൃഷ്ടിക്കുന്നത്. എല്ലാരുമായിട്ടും നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്നതുമെല്ലാം ആ രൂപമുള്ള ഭഗവാനാണ്. അത് മായാവാദികൾക്ക് ഭഗവാന്റെ ആ പദവിയും അതീന്ദ്രിയ രൂപവും ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ ശ്ലോകം കൂടെ നമുക്ക് നോക്കിയിട്ട് നിർത്താം. ഓം നമോ ഭഗവതേ വാസുദേവായ. സുരേഷ ശിശ്രീഷ തഥൈവ നൃഷ്വപി തിര്യക്ഷുയാദസ്വഭിതേജനസ്യ ജന്മാ സദാം ദുർമദ നിഗ്രഹായ പ്രഭോ വിദാതാ സദനുഗ്രഹായ ച. ഹരേ കൃഷ്ണ. ഇനി ആരാണ് വായിക്ക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി വായിച്ചോളൂ. മാതാജി വായിച്ചോളൂ. പ്രഭു 2 വട്ടം വായിച്ചിരുന്നു. ഹരേ കൃഷ്ണ. വിവർത്തനം.
ഹേ പ്രഭോ, ഹേ സൃഷ്ടികർത്താവേ, ഹേ ഈശ്വര, അങ്ങേക്ക് ഭൗതിക ജന്മമില്ല. എന്നിരുന്നാലും അവിടെ അവിശ്വാസികളായ അസുരന്മാരുടെ ദുർമതം നശിക്കാനും സജ്ജനങ്ങളായ ഭക്തന്മാരിൽ കരുണ കാണിക്കുവാനുമായി അങ്ങ് ദേവന്മാരിലും ഋഷിമാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും ജലജീവികളിൽ പോലും ജന്മമെടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താണ്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം. അസുരന്മാരെ നശിപ്പിക്കാനും സജ്ജനങ്ങളായ ഭക്തർക്ക് കരുണ കാണിക്കാനും ഭഗവാൻ എവിടെയെല്ലാം ആണ് ജനിച്ചത്? ദേവന്മാരിൽ ജനിച്ചു. ദേവന്മാരിൽ ഭഗവാൻ ജനിച്ചത് എങ്ങനെയാണ്? അതിഥിയുടെ പുത്രനായിട്ട് ജനിച്ചു. ആരാണ് അതിഥിയുടെ പുത്രനായിട്ട് ഭഗവാനെ ആരായിട്ടാ വന്നേ? വാമനനായി. വാമന അവതാരം. അപ്പൊ ദേവന്മാരിൽ ജനിച്ചു. ഋഷിയുടെ പുത്രനായിട്ട് പരശുരാമനായിട്ട് വന്നു. പിന്നെ മനുഷ്യനായിട്ട് എന്താണ്? കൃഷ്ണനും രാമചന്ദ്രനും എല്ലാം മനുഷ്യനായിട്ട് വന്നു. പിന്നെ മൃഗമായിട്ട് ഏത് അവതാരമാണ്? വരാഹം, കൂർമ്മം, നരസിംഹം. നരസിംഹം. അത് മൃഗവും അല്ല, പകുതി മനുഷ്യനും പകുതി മൃഗവുമായിട്ടുള്ള ആ രൂപത്തില്. പിന്നെ ജലജീവി എന്ന് പറയുമ്പോ മത്സ്യമായിട്ടും വന്നു അല്ലെ? അപ്പൊ ഇങ്ങനെ ഭഗവാൻ എത്ര രൂപങ്ങളിലാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയാണ് ഭഗവാൻ മത്സ്യമായിട്ട് വരെ വന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ രൂപം എടുത്തു എന്ന് പറഞ്ഞ് ഭഗവാൻ അതൊക്കെ ആ തലത്തിലേക്ക് വരുമോ? ഇല്ല. ആ രൂപം എടുത്താലും ഭഗവാൻ അതീന്ദ്രിയമായിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ ഒരുപാട് കോടിക്കണക്കിന് ഭഗവാന്റെ അവതാരങ്ങൾ. ആകെ 10 അവതാരേ ഉള്ളോ ഭഗവാന്? എത്ര അവതാരങ്ങളുണ്ട് ഭഗവാന്? കോടിക്കണക്കിന്. തിരമാലകൾ, നമുക്ക് തിരമാലകൾ എണ്ണാൻ സാധിക്കില്ല. അപ്പം എണ്ണമറ്റതാണ് ഭഗവാന്റെ അവതാരങ്ങൾ. ഇപ്പൊ ജയദേവ ഗോസ്വാമികൾക്ക് പ്രിയപ്പെട്ട 10 അവതാരങ്ങളാണ് നമ്മൾ ഈ ദശാവതാരം എന്ന് പറയുന്നത്. ശരിക്കും 10 അവതാരം മാത്രമല്ല, ഭഗവാന് 24 അവതാരങ്ങളെ കുറിച്ച് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഇത്രയും അവതാരം പറഞ്ഞതിന് ശേഷം ഒരു അടുത്ത ശ്ലോകത്തില് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഇതാണെങ്കിലും ഭഗവാന്റെ അവതാരങ്ങൾ എണ്ണമറ്റതാണ്, തിരമാലകൾ പോലെയാണ്. നമുക്ക് തിരമാലകളെ എണ്ണാൻ സാധിക്കില്ല. അതുപോലെ എണ്ണമറ്റ അവതാരങ്ങൾ ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ അവതരിക്കുന്നത്? അസുരന്മാരെ നശിപ്പിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും ഭക്തന്മാരെ സംരക്ഷിക്കാനുമാണ്. അപ്പൊ ഈ ഭഗവാൻ അവതരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മനുഷ്യനെ പോലെ വന്ന് ജനിച്ചു, ഒരു അമ്മയ്ക്കും അച്ഛനും ജനിച്ചു, പിന്നെ മരിച്ചു പോന്നു. അങ്ങനെയാണോ ഭഗവാന്റെ? അല്ല, ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് സൂര്യനെ പോലെയാണ്. നമ്മളുടെ ഭൗതിക തലത്തിലല്ല. സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു. അപ്പൊ നമ്മളുടെ കണ്ണിൽ നിന്ന് ഭഗവാൻ അപ്രത്യക്ഷമാകുന്നേ ഉള്ളൂ. അല്ലാതെ എന്നേക്കുമായിട്ട് ഭഗവാൻ ഇല്ലാതാകണില്ല, മരിച്ചു പോകുന്ന അങ്ങനെയല്ല. ഭഗവാൻ സൂര്യൻ എപ്പോഴും ഉണ്ടല്ലേ? രാവിലെ ആകുമ്പോ നമ്മൾ സൂര്യനെ കാണുന്നു, രാത്രിയാകുമ്പോ സൂര്യൻ എന്താ ഇല്ലാതായി പോകുന്നോ? ഇല്ല, സൂര്യൻ അവിടെ തന്നെ ഉണ്ട്. നമ്മളുടെ കണ്ണിൽ നിന്ന് സൂര്യൻ അപ്രത്യക്ഷമായിന്നേ ഉള്ളൂ. നമ്മളുടെ കണ്ണുകൾക്ക് സൂര്യനെ ഇപ്പൊ കാണാൻ പറ്റാത്ത തലത്തിലേക്ക് പോയി. അതേപോലാണ് ഭഗവാൻ ഇവിടെ വരുന്നു, ലീലകൾ കാണിക്കുന്നു, പിന്നെ ഭഗവാൻ മറ്റൊരു സ്ഥലത്തായിരിക്കും. ഭഗവാന്റെ ലീലകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പല സ്ഥലങ്ങളില്, പല ബ്രഹ്മാണ്ടങ്ങളിലും എല്ലാം ഭഗവാന്റെ ലീലകൾ നടക്കുകയാണ്. അപ്പൊ ഭഗവാൻ സൂര്യനെ പോലെയാണ്. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന പോലെ ഭഗവാന്റെ അവതാരങ്ങൾ പ്രകടമാകും. ചിലപ്പോ അത് നമുക്ക് പ്രകടമാകില്ല. നമ്മളുടെ വിഷനിൽ നിന്ന് അത് മാറില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ആഴ്ച കാണാം. പിന്നെ നമ്മൾ 20 വരെ എടുത്തു, ഇനി 21 മുതൽ നോക്കാം. അപ്പൊ മൊത്തം ഇതില് നമുക്ക് 40 ശ്ലോകങ്ങളാണുള്ളത്. കഴിയുമെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് 20 ശ്ലോകം കൂടി എടുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം